ഹലോ. ഹലോ. നിങ്ങളിപ്പോൾ എവിടെ? അല്ല, നിന്റെ ഉറക്കമെല്ലാം കഴിഞ്ഞാ? രാവിലെ തന്നെ എന്നെ ഉറക്കം കളഞ്ഞു. ഞാൻ വിചാരിച്ചു നീയായിട്ട് പോവാന്ന്. അതുകൊണ്ടാണ് നിന്നെ വിളിച്ച് നോക്കി രണ്ടു വട്ടം. എന്നിട്ടൊന്നും നീ എണീക്കണില്ല. എന്താ ഉറക്കം ഇത്? ഞാൻ സൈലന്റ് ആക്കി വെച്ചിരിക്കുക ഫോണ്. ആരെങ്കിലും വിളിച്ചാൽ അതിൻ്റെ ഉറക്കം ശല്യാവൂലേ? എന്തായാലും കൊള്ളാം. ഞാൻ കരുതി നീയായിട്ട് പോയി എല്ലായിടത്തും ഒന്ന് കറങ്ങിയൊക്കെ വരാമെന്ന്. നമുക്കിപ്പോ പോയാലോ? ഞാൻ ഓൾറെഡി പോയല്ലോ. ദുഷ്ടൻ. വിളിച്ചില്ലേ, വിളിക്കാണ്ടല്ലോ പോയത്. എന്നാലും വീട്ടിലേക്ക് വന്നിട്ട് ഓണടിക്കായിരുന്നു. അല്ല, ഇനി സ്നേഹമില്ല മറ്റേതാ മറിച്ചാന്ന് പറയത്തില്ലല്ലോ. എന്നെ വിളിക്കാണ്ട് പോയി എന്നൊന്നും പറയില്ല. ഞാൻ പറയൂ, ഇന്നെ വിളിക്കാണ്ടെന്നാ പോയെ. അങ്ങനെയൊന്നല്ല പോയത്, ഞാൻ വിളിച്ചിട്ടാ പോയത്. എന്താ പരിപാടി? അല്ല, ഇന്നലത്തെ സ്നേഹപ്രകടനം കണ്ടപ്പോ എനിക്ക് തോന്നിയതാ രാവിലെ എണീക്കൂലെന്ന്. കാരണം അത്ര നീട്ടി വെച്ച് ഇരുന്നല്ലേ. എന്നിട്ട് ഇങ്ങോട്ട് വരുന്നോ? നിങ്ങളിങ്ങോട്ട് വരുമോ? അത് വേണം. വേണം. നമുക്ക് ഒരുമിച്ച് പോവാം. നീ ഇങ്ങോട്ട് പോന്നോ? അത് പറ്റത്തില്ല. നിങ്ങൾ ഇങ്ങോട്ട് വായോ, എന്നിട്ട് നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോവാം. എപ്പോഴും ഞാൻ അങ്ങോട്ട് വന്നു നിൽക്കല്ലേ, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടും പോരാ, കുഴപ്പമൊന്നുമില്ല. ആലോചിക്കാം നമുക്ക്. ഓക്കെ. എന്താ നടിങ്ങനെ? ഇത്രയും വളർന്നിട്ടും ഇതുവരെ നിന്റെ കുട്ടിക്കളി ഒന്നും തീർന്നില്ലല്ലേ? ഇല്ലല്ലോ. കുട്ടിക്കളിയായിട്ട് ഇങ്ങനെ നിന്നോ? രാവിലെ എണീക്കുകയല്ല, ഒരു പണിയെടുക്കുകയല്ല. നിങ്ങളാണ് അപ്പൊ പണിയൊക്കെ എടുത്തരണം ഇവിടുത്തെ. അല്ല, തല്ലുകൂടാൻ വേണ്ടിയല്ലേ രാവിലെ എണീക്കണത്. അത് ആരുമായിട്ടൊന്ന് ആലോചിച്ചാണോ ഒരു ദിവസം എണീക്കണേ? ഞാൻ ആരോട്ടും തല്ലുകൂടാറില്ല, ഇങ്ങണ്ട വരാറ്. അതാ പറഞ്ഞത്, ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ നിന്റെ ഉമ്മ, അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും. എന്തായാലും ഇങ്ങനെ ഒരെണ്ണത്തിന് തന്നെ കറക്റ്റ് എനിക്ക് തന്നെ കിട്ടിയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് ചെയ്യാല്ലേ, ഇങ്ങനത്തെ നല്ല സുന്ദരി കുട്ടിനെ കിട്ടിയതിന്. അയ്യോ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചേ. ഞാൻ പറഞ്ഞതേ, ഇത്രയും വട്ടുള്ള ഒരു പെണ്ണിനെ എനിക്ക് തന്നെ കിട്ടിയില്ലേ. അതാണ് ഞാനും ചിന്തിക്കണത്. ഒരു വെട്ടുള്ള ചെറുക്കനായാലും എനിക്ക് പഠിച്ചു തന്നത്. അയ്യടാ, എന്താടി ഒരു കുറവ്? ഒരു കുറവില്ല, എല്ലാം കൂടുതലാ. കുറവുണ്ടെങ്കിൽ നീ സഹിച്ചു വെച്ചാളാട്ടാ.